നഹ്മദുഹു വ നുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം കരിപ്പൂരിലും രാജാമലയിലും സംഭവിച്ചത്. ഒരു ഭാഗത്ത് ചതഞ്ഞരഞ്ഞ മൃതദേഹമാണ് കിട്ടിയതെങ്കിൽ രാജാമലയിലെ അപകടത്തിൽ മൃതദേഹം പോലും ലഭിച്ചിട്ടില്ല. പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളിലും വിശ്വാസിക്ക് പാഠങ്ങളുണ്ട്. പാഠങ്ങൾ എന്നതിനേക്കാൾ ആയത്തുകൾ എന്നതാണ് ശരിയായ ഖുർആനിക പ്രയോഗം. അതായത് അള്ളാഹുവിലേക്ക് നയിക്കുന്ന സൂചനകൾ. അള്ളാഹുവിലേക്കും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളിലുമുള്ള വിശ്വാസം ഉറക്കുന്നതിലേക്കും ഓരോ സംഭവങ്ങളും നയിക്കണം. എന്നാൽ ഭൗതിക പാഠങ്ങളിലേക്ക് മാത്രം ഒതുങ്ങരുത് നമ്മുടെ ചിന്ത എന്നത് പ്രധാനമാണ്. നല്ലതുപോലെ ജീവിച്ചാൽ ഈ ലോകത്തെ വിപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് മാത്രം ചിന്തിക്കുന്നത് ഭൗതിക യുക്തിയാണ്. ഈ ലോകത്തിലെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്നത് മാത്രമല്ല വിശ്വാസിയുടെ ലക്ഷ്യം. മാത്രമല്ല, ഈ മഴയിൽ കരഞ്ഞു പ്രാർത്ഥിച്ച നല്ലവരായ വിശ്വാസികൾ മരിച്ചെന്നും വരാം. അത് അവരുടെയോ അള്ളാഹുവിൻ്റെയോ പരാജയവുമല്ല. ഖുർആൻ ഇത്തരം ഭൗതിക വിപത്തുകളെക്കുറിച്ചും നഷ്ടങ്ങളെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചു പോലും പാഠങ്ങൾ അഥവാ ആയത്തുകൾ എന്ന് പറയുന്നത് രണ്ടു കാര്യങ്ങളെക്കുറിച്ചുള്ള തെളിവുകളായിട്ടാണ്. ഒന്ന്, എല്ലാം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലും അവൻ്റെ ഖദറിൻ്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത് എന്നും പഠിപ്പിക്കാനാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ എങ്ങനെയാണോ ഈ പ്രപഞ്ചം അനുസരണയോടെ താളത്തിൽ നിലനിന്നത്, അതേ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് അവ അതിൻ്റെ താളം തെറ്റിക്കുന്നു. അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണ നിയന്ത്രണമുള്ള അവനെയാണ് അനുസരിക്കേണ്ടത്. രണ്ടാമത്തേതും നമ്മൾ വിട്ടുപോകുന്നതുമായ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം പരലോക വിശ്വാസം എന്നതാണ്. പരലോക രക്ഷശിക്ഷകളാണ് ഏറ്റവും പ്രധാനം. ഈ ഭൂമിയിൽ പരീക്ഷണം എന്നത് വിശ്വാസികൾക്ക് പോലും ഉണ്ടാകുമെന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതിൽ സ്വബറോടുകൂടി ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുക എന്നതാണ് വിജയം. ഇവിടുത്തെ താൽക്കാലിക മരണത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നതല്ല. രക്ഷപ്പെടാൻ സ്വയം ശ്രമിക്കണം എന്നത് മറ്റൊരു വിഷയമാണ്. പരലോകത്ത് നിലക്കാതെ ഉണ്ടാകുന്ന പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ്. പരലോകത്തെ പ്രളയത്തെയാണ് ആത്യന്തികമായി നാം തടുക്കേണ്ടത്. ഈ ലോകത്തെ ഈ ചെറിയ പ്രളയം മനുഷ്യരെ ഇങ്ങനെ പേടിപ്പിക്കുമെങ്കിൽ ഇതിലും ഭയാനകരമായ പരലോക ശിക്ഷ എന്തായിരിക്കും? അതിലേക്കാണ് നമ്മുടെ ചിന്ത പോകേണ്ടത്. മാത്രമല്ല, ഇത്തരം ഭൗതിക യുക്തിയോടെ പരീക്ഷണങ്ങളെ നോക്കിക്കണ്ടവരുടെ വിശ്വാസത്തിൻ്റെ ആയുസ് വളരെ നൈമിഷികവും ആ ദുരന്ത സമയത്ത് മാത്രം നിലനിൽക്കുന്നതുമായിരിക്കും. നൂഹ് നബി ഉണ്ടാക്കിയ കപ്പൽ രണ്ടു ലോകത്തെയും പ്രളയത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണം അത് അള്ളാഹുവിൻ്റെ അനുസരണത്തിലും മഴയുടെ ഒരു ചെറിയ ലക്ഷണം പോലും ഇല്ലാത്തപ്പോഴും അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങളിലുള്ള ഉറച്ച വിശ്വാസത്തിൻ്റെയും ഉറപ്പുള്ള കപ്പലായിരുന്നു അത്. അത്തരം അപകടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മുടെ നാടിനെയും കാത്തുരക്ഷിക്കട്ടെ. അപകടങ്ങളിൽ പെട്ടുപോയവർക്ക് അല്ലാഹു തആല രക്ഷ പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടു പോയവരുടെ കുടുംബങ്ങൾക്ക് അല്ലാഹു തആല ക്ഷമയും സഹനവും നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവരുടെ പരലോക ജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.